രണ്ടുപേരും അത് കണ്ടോണ്ടിരിക്കുന്നു. കണ്ടോണ്ടിരിക്കുമ്പം നീ റിനീഷയെ കുറ്റപ്പെടുത്തുന്ന ഒരു വിഷയം കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ വിധത്തിൽ എന്താണ് സെറീന റിനീഷ അതിനകത്ത് കുറ്റം പറയുന്നത്. അപ്പോൾ റിനീഷ ന്യായീകരണം കേൾക്കുമ്പോൾ റിനീഷ പറയുന്ന ന്യായീകരണം ഭയങ്കരമായിട്ട് ജസ്റ്റിഫൈഡ് ആയിട്ട് കേൾക്കുന്ന ഒരു തേർഡ് പാർട്ടിക്ക് ഫീൽ ചെയ്താൽ അവർ സെറീനയെ കുറ്റക്കാരിയായിട്ട് കാണും. അങ്ങനെയാണ് ഒരു ഒരു തേർഡ് പാർട്ടി ജഡ്ജ്മെന്റ് പോകുന്നത് എപ്പോഴും. അതേസമയം നീ കുറ്റപ്പെടുത്തുന്ന കാര്യത്തിന് റിനീഷ പറയുന്ന ന്യായീകരണം അവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ന്യായീകരണമാണെങ്കിൽ അവരൊരിക്കലും റിനീഷ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇപ്പൊ വന്ന എല്ലാരും ശോഭയെ പറ്റി പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അക്സെപ്റ്റ് ചെയ്യത്തില്ല എന്ന് പറയുന്ന സാധനം. പക്ഷെ ശോഭ അവിടെ വന്നിരുന്നിട്ട് ശോഭ ഇന്ന് തന്നെ അവിടെ നിന്ന് പറഞ്ഞു കേട്ടില്ല, ആ ഗെയിമിൽ ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കത്തില്ല, വിട്ടുകൊടുക്കത്തില്ല എന്നല്ല അവര് പറഞ്ഞത്. ഒരു മത്സരം തോറ്റെന്ന് പറഞ്ഞാലും അല്ലെ പുറത്തായി എന്ന് പറഞ്ഞാലും ഇറങ്ങി റിനീഷെ പറ്റിയും പറഞ്ഞു. ഇപ്പം റിനീഷയ്ക്ക് ഗെയിമിലല്ല, റിനീഷയ്ക്ക് അല്ലാതെ സംസാരിക്കുമ്പോ ഒരു വാശിയുണ്ടല്ലോ. ഇപ്പം നിസ്സാരം, അപ്പൊ ഞാൻ തന്നെ ചപ്പാത്തി ഒന്ന് എണ്ണി വെക്കുന്ന പറഞ്ഞപ്പോഴത്തേക്ക് എന്റെ നെഞ്ചെത്തി അടി കയറിയാണ്. ആ ഒരു കാര്യമില്ലാതെ അവളും ആക്ച്വലി എന്താ പറയാ, ഒരു നല്ല ഭാര്യ ആയിരിക്കും അവള്, ഒരു നല്ല അനിയത്തി ആയിരിക്കും, അവളുടെ നല്ല സുഹൃത്തു ആയിരിക്കും. പക്ഷെ അവള് ചില കാര്യങ്ങൾ അവളൊന്ന് കട്ട് ചെയ്താൽ അവള് നല്ല സുഹൃത്തു ആയിരിക്കും. ഈ ബിഗ് ബോസിൽ വന്നിട്ട് അത് ചോദിക്കണം, ഇത് ചോദിക്കണം എന്നിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് മൈൻഡ് സെറ്റ് വെച്ചിട്ട് അത് എല്ലാവരുടെയും ചോദിക്കണം. എന്റെ ഫ്രണ്ടിനോട് ചോദിച്ചില്ലെങ്കിൽ ആൾക്കാർ എന്നെ കുറ്റപ്പെടുത്തില്ലേ, അതാണ് പ്രശ്നം. ഇപ്പൊ ഇതേ സാധനം നിങ്ങൾ പലപ്പോഴും ശ്രീചേനോട് ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ആരോടാ മത്സരിക്കുന്നത്? നമ്മളുടെ ഇപ്പൊ ഞാൻ നമ്മുടെ നാല് നല്ല നാല് സുഹൃത്തുക്കളാ, നമ്മള് ശത്രുക്കളെന്നോ എതിരാളികളെന്നോ ഒന്നും പറയണ്ട, നാല് നല്ല സുഹൃത്തുക്കളാ. നമ്മൾ നാലും കൂടെ ഒരു ഗെയിം കളിക്കുന്നു. ഈ ഗെയിമിൽ നമ്മളിൽ ആരാണ് ജയിക്കുന്നത്? അവർ ജയിക്കുന്നു. അവിടെ വീറും വാശിയോടുകൂടി തന്നെ കളിക്കുന്നത്, തോക്കാൻ ആർക്കും താല്പര്യമില്ല. ഇപ്പൊ ഞാൻ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ബാറ്റ് ചെയ്തോണ്ടിരുന്നപ്പം ഞാൻ ഭയങ്കര പേസിൽ പന്തെറിയുന്ന സമയം അവൻ അത്രയും ബാറ്റ് ചെയ്യാൻ അറിയത്തില്ലെന്ന് എനിക്ക് അറിയഞ്ഞിട്ട് കൂടിയും അവനെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് രണ്ടു മൂന്ന് പന്തറി ഞാൻ കഴുത്തിൽ നെഞ്ചത്ത് എറിഞ്ഞ് ഞാൻ കയറ്റി. അവന് തോന്നുന്നൊന്നും എനിക്കറിയാം. പക്ഷെ ഞാനെന്ന് പറയുന്ന ബൗളർക്ക് ആ നിമിഷം അവനെ ഒരു ബാറ്റ്സ്മാനായിട്ട് മാത്രമേ എനിക്ക് കാണാൻ പറ്റൂ. എന്റെ ഫ്രണ്ടായിട്ട് കണ്ടിട്ട് അവനെ അന്നാ പിന്നെ പാവല്ലേ, ഒരു ബാളിട്ടൂടെ അടിക്കട്ടെ എന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ അവൻ അവ അവിടെ കിടന്നിട്ട് വെള്ളം വയ്ക്കും, നീ കിടന്ന് ഷോ കാണിക്കലടാ മറ്റേ മറിച്ച് കഴിയാൻ ഈത്തേക്ക് വിളിക്കും അവിടെ കിടന്നിട്ട്. അത് കഴിഞ്ഞ് കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഞങ്ങൾ കെട്ടിപ്പിടിച്ച് ഞങ്ങൾ ഒരുമിച്ച് അടിക്കുമ്പോൾ രണ്ട് എട്ടാട്ടുവാശ അടിച്ചിട്ട് തിരിച്ച് വരുന്നത്. ഇത് തന്നെ ഞാൻ ഇതിനകത്ത് തന്നെ കാണാറുള്ളൂ. ഒരാളത്ത് ഞാൻ വഴക്കുണ്ടാക്കും, ബഹളം വയ്ക്കും. പക്ഷെ ആ വഴക്കിന് എനിക്ക് ആ വഴക്കിന് ആയുസില്ല, കാരണം ഞാനതിനെ അത്രയും ഇതായിട്ടാ കാണുന്നത്. എയർപോർട്ടിൽ മാമുണ്ടാവും ആര് നന്നായി കളിച്ചെന്ന് തോന്നി, അല്ലെങ്കിൽ ഓരോ ടാസ്ക്കും ഡിഫറെൻ്റ് ആയിരിക്കും. ആ ഇന്ന ടാസ്ക്കിൽ നീ നന്നായി കളിച്ചു, അത് കേൾക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം. അല്ലാതെ അത് കണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് പിന്നെ ആ ചോദ്യത്തിൻ്റെ ചോദ്യത്തിനകത്തെ അർത്ഥമില്ല. എല്ലാവരും എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വരുന്ന എല്ലാം നമ്മുടെ ഷോഹിയുടെ വീട്ടുകാരെ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ നോർമൽ ഓഡിയൻസ് അല്ല വരുന്നത്. അവർ പോളും അവസാനം ഇനിയൊന്നും ചെയ്യാനില്ല, പക്ഷേ മനസ്സിലാക്കി നിൽക്കാം. നമുക്കൊരു ഈ സ്ഥാനങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ഇപ്പോഴെന്ന് വെച്ചാൽ ഓൾറെഡി എനിക്ക് സെക്കൻഡ് ഉറപ്പാണ്. ഒരു മാസ് ഓഡിയൻസ് ആണ്, ഒരു മാസ് ഓഡിയൻസിന് ഇനി ഇതിൻ്റെ വോട്ടിങ്ങിലേക്ക് വന്നോണ്ടിരിക്കും. ഇതുവരെ വരാത്തൊരു ഓഡിയൻസ് ഇതിനകത്ത് വോട്ടിങ്ങിലേക്ക് വന്നോണ്ടിരിക്കും. അവരെങ്ങോട്ട് പോകുന്നു എന്നത് ഭയങ്കരമായിട്ടാണ് ഈ ഗ്രാൻഡ് ഫിനാലെ റിഫ്ലക്ട് ചെയ്യാൻ പോകുന്നത്. ഇതുവരെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ അവർ ചിലപ്പം വോട്ട് കൊടുക്കാം. ചിലരിപ്പം പല രീതിയിൽ ചിലർ ചിന്തിക്കാം. ഇപ്പം ഒരാള് വിജയസാധ്യത ഉണ്ടെങ്കിൽ അവർ ചെയ്തോണ്ടിരിക്കുന്ന വേറൊരാൾക്കാണെങ്കിൽ മറ്റേയാളെ ഇഷ്ടമുണ്ട്, ഇയാളെ ഇഷ്ടമുണ്ട്. ഇപ്പൊ നിന്നെ ഇഷ്ടമുണ്ട്, റിനീഷ ഇഷ്ടമുണ്ട്, ഒരാൾ വിചാരിക്കാണ് കുറച്ചുകൂടെ നല്ലത്. അതുകൊണ്ട് ഇപ്രാവശ്യം ഒരു കാര്യം ചെയ്യാം, സെറീനയ്ക്ക് കൊടുക്കാം. അങ്ങനെ രണ്ടുപേരോട് ഇഷ്ടമുണ്ട്, അതില് ഇത് കുറച്ചും കൂടെ മാറ്റി ചിന്തിക്കാം. അങ്ങനെ ഒരാൾ മാറ്റി ചിന്തിക്കുക, അത് മറ്റൊരാളുടെ ഇഷ്ടക്കുറവുണ്ടെന്നല്ല, ചിലപ്പം കുറച്ചുകൂടെ അർഹത അല്ലെങ്കിൽ കുറച്ചുകൂടെ യോഗ്യത മറ്റൊരാൾക്കാൻ തോന്നി, അങ്ങനെയൊക്കെ വോട്ടിലൊക്കെ മാറ്റം വരും. അതുകൊണ്ട് ഇതുവരെ പിന്നെ ഇതുവരെ പലതും കൊണ്ടിടും. ഇപ്പൊ ഇവിടെ ഇപ്പൊ ഓരോരുത്തരും നിൽക്കുന്നതിന്റെ പിന്നിൽ മറ്റു പല നമ്മളറിയാത്ത പല കാര്യങ്ങളുണ്ട്. ഇപ്പം വിഷ്ണു ഉപ്പ് ഉദാഹരണം പറയും, ഇപ്പൊ ഈ ഓഡിഷൻ ലിസ്റ്റിൽ വിഷ്ണു ഉപ്പ് ആറാമത് ഒന്ന് കിടക്കുകയാണ്, അല്ലെ വിഷ്ണു ഉപ്പ് അഞ്ചാമത് വരുന്നു, ആറാമത് പേര് പറയുന്നില്ല, എക്സ് കിടക്കുന്നു. നമ്മളെ കൂട്ടത്തിൽ ഒരാൾ ആറാമത് കിടക്കും, അയാളാണ് ആ വീക്കിൽ ഔട്ടാവണ്ടെന്ന് വെച്ചോ. അപ്പം വിഷ്ണുവിനെ ഔട്ടാക്കണമെന്ന് ഒരു വിഭാഗം തീരുമാനിക്കുകയാണ്. വിഷ്ണുവിനോട് ഇതിനകത്ത് ശത്രുതയൊക്കെ ഉള്ള പുറത്തുള്ള ആൾക്കാരുടെ പി ആർ ഉണ്ടെങ്കിൽ പി ആർ, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവര്. അപ്പൊ അവർ ചെയ്യുന്ന പരിപാടി ഈ ആറാമത് കിടക്കുന്ന എക്സിന് മാക്സിമം വോട്ട് എത്തിക്കാൻ കൊടുക്കും. അപ്പൊ ആ എക്സിന് ഇവിടെ ഇവിടെ പെർഫോം ചെയ്തതിന്റെ പുറത്തായിരിക്കത്തില്ല ആ എക്സ് ഇവിടെ സർവൈവ് ചെയ്യാൻ പോകുന്നത്.
അഞ്ചാമത് നിൽക്കുന്ന വിഷ്ണുവിനെ പുറത്താക്കാനുള്ള ഒരു കാരണമായിട്ട് പുറത്തുള്ള ആൾക്കാർ ഇയാളെ സപ്പോർട്ട് ചെയ്താകത്തുള്ളു. അപ്പം മറ്റവനെ സപ്പോർട്ട് ചെയ്യുമല്ല, മറ്റവനെ ഒരാളെ പുറത്താക്കുക എന്ന് പറയുന്നതിന് പ്രാധാന്യം വരും. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ഈ വോട്ടിംഗ് പാറ്റേണുകൾ മാറിക്കൊണ്ടേയിരിക്കും. ഒരാളോടുള്ള വിരോധം ഇവിടെ ഇപ്പം ഞാൻ ഓഡിയൻസിനോട് എപ്പോഴും പറയുന്നൊരു കാര്യം, നിങ്ങൾ എന്നോട് വിരോധമുള്ള ആൾക്കാർ വോട്ടൊരിക്കലും എന്നോട് ഫൈറ്റ് ചെയ്യുന്ന ഒരാൾക്ക് കൊടുക്കാതെ ഇവിടുത്തെ ഒരു നല്ല കണ്ടസ്റ്റൻ്റ് നിങ്ങൾ കൊടുത്തു പക്ഷേ എൻ്റെ അടുത്ത് വന്ന് വഴക്കുണ്ടാ പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നത്. ഒരാൾ വന്ന് ഒരു എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കുമ്പോൾ ആ വഴക്കുണ്ടാക്കുന്ന ആള് ആ കൊണ്ട് വോട്ട് കൊടുക്കും. അതിനെക്കാട്ടി നിങ്ങൾ ഇവിടുത്തെ അതിനെക്കാട്ടി നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന നിങ്ങളെ കൂടുതൽ എന്റർടൈൻമെന്റ് ചെയ്യുന്ന ആൾക്ക് നിങ്ങൾ കൊടുക്കും. നിനക്കും ഒരു ധൈര്യം ഉണ്ടാവും. ഡൗട്ട് ചോദിക്കട്ടെ, വൈസാണ്. ഇപ്പൊ റനീഷയുടെ കാര്യം നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കോ, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യവും ഇങ്ങനെ ഒരു അടി ഉണ്ടായി, അതായത് അവള് ക്യാപ്റ്റൻസിയെ പറ്റി പറഞ്ഞിട്ട് എനിക്ക് വിഷമമായിട്ട് അങ്ങനെ ഞാൻ റിയാക്ട് ചെയ്ത ഒരു സംഭവം, അത് ഞാൻ അവളുടെ ബാക്കിൽ പോയി അന്ന് എവിക്ഷൻ എപ്പിസോഡാണെങ്കിലും ഞാൻ അവളോട് സംസാരിച്ച് നിന്നിട്ടും അവൾ എൻ്റെ അടുത്ത് അപ്പോഴും ഡിമാൻഡ് ചെയ്ത് സോറി പറ, സോറി പറഞ്ഞാൽ ഞാൻ സംസാരിക്കാം. അങ്ങനെയാണെങ്കിൽ എനിക്കും സോറി വേണമായിരുന്നു. പക്ഷെ ഞാൻ എവിടെയും പോട്ടെ വിടട്ടെ എന്നുള്ള രീതിക്ക് തലേദിവസം കെട്ടിപ്പിടിച്ച് കിടക്കാൻ പറ്റുമോ, അവിടെ നീങ്ങിപ്പോയതൊക്കെ. അപ്പോഴാണ് ഞാൻ അവിടെ പോയി കിടന്നത്. ഇന്നലെ വേണമെങ്കിൽ പിന്നെയും എനിക്ക് ബാക്കിൽ പോകുമായിരുന്നു. ഞാൻ എന്നൊരു വ്യക്തി പിന്നെയും പോകും. പക്ഷെ ഞാൻ വിചാരിച്ചത് എന്തുകൊണ്ട് അവൾക്ക് തിങ്ക് ചെയ്തോടാ, അവൾക്ക് എന്നെ വാല്യൂ ഉണ്ടെങ്കിൽ അവൾക്കും ചെയ്യാമല്ലോ, എന്നാൽ നമുക്ക് ഒരുമിച്ച് സംസാരിക്കാം, എനിക്ക് സോറിയും ഒരു കുന്തമൊന്നും വേണ്ട. അതേയല്ല ഞാൻ പറയുന്നത്, അതായത് അവൾക്കും എന്നെ വാല്യൂ ചെയ്യുന്ന ആ റിലേഷൻ അവൾ വാല്യൂ ചെയ്യുന്നു. ബിക്കോസ് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, മോർണിംഗ് ടാസ്കുകൾ പറയുന്നത് ഡയറക്റ്റ് ടെലികാസ്റ്റ് പോകുന്നതാണ്. അന്ന് ഇവൻ പറഞ്ഞ കാര്യം, സുഹൃത്തിൻ്റെ കാര്യം, പോകുന്ന കാര്യം, അതാണ് ഞാൻ അവിടെ വന്ന് സംസാരിച്ചത്. ഇന്ന് ഞാൻ വന്ന് സംസാരിച്ച പെർസ്പെക്റ്റീവ്, ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ആവുന്നതിന് ഒരു പ്രശ്നവും ഇല്ല എന്നുള്ള രീതിക്കാണ് ഞാൻ പറഞ്ഞത്. അത് വളരെ നോർമലൈസ് ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ അറ്റാച്ച്ഡ് ആവണം, അങ്ങനെ വേണ്ടാന്ന് വരുന്നതല്ല വേണ്ട. പക്ഷെ അവള് വന്ന് പറഞ്ഞ പോയിന്റ്സ് എല്ലാം എന്റെ നേരെ അമ്പിട്ട ഓരോ പോയിന്റ്സ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതാണ് നിനക്കത് ഫീൽ ചെയ്ത ഫാമിലി വന്നതിന് ശേഷമാണോ? ആരുടെ ഫാമിലി? ഇന്ന് ഇവള് മോർണിംഗ് ടാസ്ക് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു. അത് ഇന്ന് എനിക്ക് അത് മനസ്സിലായി. ഞാൻ ചോദിച്ചത് എനിക്കത് ഫീൽ ചെയ്തു. സെയിം തിങ് നീ ഇപ്പൊ ചിന്തിച്ച കാര്യം തന്നെയാണ് ഞാൻ ചിന്തിച്ചത്. എനിക്കൊരു സംശയം തോന്നി. ഇപ്പൊ ഇവര് വന്നപ്പോ ഉപദേശ രൂപേണ പറഞ്ഞു കാണും മോളെ നീ ഇൻഡിവിജ്വൽ ആയിട്ട് കണ്ട വിഷൻ ഇല്ല, ആ വിഷൻ കണക്ട് ചെയ്യുമ്പോ ആ എന്ന് എനിക്ക് തോന്നി. കാരണം അഞ്ജൂസിന്റെ കേസിലുണ്ടല്ലോ. അത് അഞ്ജൂസിന്റെ കേസാകാം, അഞ്ജൂസിന്റെ കേസിലാകാം. നീ കണ്ടോന്നറിയില്ല, ഇവളിങ്ങനെ പറഞ്ഞോട് പുറകിലോട്ട് പോകണ്ടായിരുന്നു, ഇവരിങ്ങനെ ഇങ്ങനെ മുമ്പിലോട്ട് വരുന്നുണ്ട്. ആ ഒരു വിഷൻ കണ്ട് എന്ത് വേണമെങ്കിലാകാം. ബട്ട് maybe after that she may avale ko disturb aayirikkam mindil relationships il means adendanu enik ariyam parnayirunnu aa adennu parnal avalde amma ketti pidichittu chevil secret parayan vannada porth avalde followers undayirunnu appa avalu parnu enikku venda venda enik ariyanda enik ariyanda enikku porth vannittu surprise alla naan adu parnadalla ee casually parnadayirikkam pakshe adu rinishneyude manasil adu enganaana chennu nu manasilayittilla adu. പക്ഷെ ഇന്ന് അവള് പറഞ്ഞ ഒരു കാര്യം, ഇന്ന് ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇവിടെ നിൽക്കുമ്പോ ബോർഡർ വെക്കണം എന്ന് പറഞ്ഞു എല്ലാരും. നമ്മളൊരു പ്രോഡക്റ്റ് ഡീറ്റെയിൽ ചെയ്യില്ല, ഈ പ്രോഡക്റ്റിന് ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട്, ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ട്. വെയിറ്റ് ചെയ്യ്, ബോർഡർ വെക്കണം എന്ന് പറഞ്ഞു. രണ്ടാമെന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് പറയണം ഇതൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യുന്ന കാര്യം. ബോർഡർ വെക്കുകയാണെങ്കിൽ എങ്ങനെ ഡീറ്റെയിൽസ് പറയുന്നത്? അതൊക്കെ അവളുടെ കുട്ടിത്തൊന്നും വിചാരിച്ചാൽ മതി. അല്ല ചേട്ടാ, പറഞ്ഞ മൂന്ന് പോയിന്റും എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അതെ, അല്ല അത് അവള് മനസ്സിലാവും. നിനക്ക് മാത്രമല്ല വെളിയിൽ ഒരു നല്ലൊരു സുഹൃത്തല്ല എന്നുള്ള രീതിക്കല്ലേ അത് പുറത്തേക്ക് പോകത്തുള്ളൂ. ഇടോ അങ്ങനെ ഞാൻ പറഞ്ഞില്ല. ഇപ്പൊ ഒരാൾക്ക് ഞാൻ ഒരിക്കലും അത് ചെയ്യത്തില്ല, അതാണ് അതിന്റെ ഡിഫറൻസ്. ഞാൻ കൈനല്ല പോയിട്ട് അങ്ങനെ സംസാരിക്കാം. ഇതിലിപ്പോ ഞാൻ സംസാരിക്കാം, പക്ഷെ റിനീഷയും കൂടി ഇല്ലാത്തത് കൊണ്ട്
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുമ്പോൾ രണ്ടുപേരും വളർന്ന സിറ്റുവേഷനുണ്ട്, രണ്ടുപേരുടെയും ജീനുകളുടെ വ്യത്യാസമുണ്ട്, രണ്ടുപേരുടെയും കുടുംബങ്ങളുടെ വ്യത്യാസമുണ്ട്, അതിന്റെ ഒക്കെ വ്യത്യാസമുണ്ട്. ഓരോരുത്തര് അത് എങ്ങനെ ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് തെറ്റ് തോന്നിയോ? പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവാത്ത എന്താണെന്നോ, ഈ ഇപ്പൊ റിനീഷയ്ക്ക് വരുന്ന കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ കൂടുതൽ വരേണ്ട ആള് സത്യത്തിൽ ഇവിടെ ആയിരുന്നു. കാരണം നാട്ടിൻപുറത്ത് ഒരു സ്കൂളിൽ വരുന്ന ആൾക്കാർ ഭയങ്കര മിക്സഡ് അപ്പ് ആയിട്ടുള്ള ഇമോഷൻസിനെ കണ്ടു വളരുന്ന ഒരാൾക്ക് അവളത് കുറച്ചും കൂടെ റിയലൈസ് ചെയ്ത് പോകണം. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ ഹൗസിനകത്ത് ഈ ഇങ്ങനെ പെരുമാറി പെരുമാറി ആവശ്യമുള്ളതും ഇല്ലാത്തതും അങ്ങോട്ട് ചോദിച്ച് ഇങ്ങോട്ട് ചോദിച്ച് അത് ചോദ്യം ചെയ്ത് ഇത് ചോദ്യം ചെയ്ത് അതിന് ക്ലാരിറ്റി നേടിയെടുത്ത്, കാരണം ഇവരുടെ മനസ്സിൽ ഇപ്പൊ ഇവളുടെ ഭാഗത്തൊരു തെറ്റ് വരുന്നു എന്ന് കാണുമ്പോൾ എന്തുകൊണ്ട് ഞാനിത് ചോദിച്ചില്ല എന്ന് ജനം തെഞ്ചി തിങ്കി. അല്ല സത്യം ഞാൻ ഈ വളരെ അറിയിച്ചു പറഞ്ഞപ്പോഴാണ് ഇവിടെ റിഫ്ലക്ട് ചെയ്യുന്ന ചില ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടല്ലോ. എന്റെ ശീചേട്ടന്റെ റിനോഷും മിഥുന് മുൻപ് ഇവരുടെയൊക്കെ കാര്യങ്ങൾ, അപ്പം ഇപ്പം സെറീന സോ റിനീഷ ഇതൊക്കെ ഇവിടെ ആൾക്കാർ പറയുന്ന സൗഹൃദങ്ങളാണ്. അങ്ങനെ അങ്ങനെ പോയിട്ട് ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതുണ്ട്. പക്ഷെ എനിക്ക് ഞാൻ എല്ലാരോടും ഒരു അല്ല, പക്ഷെ നീ ചിന്തിക്കുന്ന എല്ലാരോട്ടും ഒരു, പക്ഷെ വിഷ്വലി നീയും ശോഭയായിരിക്കും ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ട് പോകുന്നത് കാണിക്കുന്നതും നിങ്ങൾ കൂടുതൽ അങ്ങനെ ആയിരിക്കാം. നീ ശ്രദ്ധിക്കാത്തതായിരിക്കും അത്, മനസ്സിലായ? അനു അത് വന്ന് പറയുമ്പോ തൊട്ടുമുമ്പ് നടന്ന ടാസ്ക് മാണിക്കക്കല്ലിന്റെ ടാസ്ക് ഒക്കെ ആയിരുന്നുണ്ട്, അതിലൊക്കെ ഇവരൊരുമിച്ചായിരുന്നു നല്ല കളിച്ചു. പാവ ടാസ്കിൽ ഇവരൊരുമിച്ച് കളിച്ചത് അല്ല, പണ്ട് ഇവരിങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇപ്പൊ ആള് പറഞ്ഞല്ലോ, ആള് പറഞ്ഞപ്പോഴാണ് നമ്മളുടെ ശ്രദ്ധയിലോട്ട് പെട്ടത്. അല്ല, എന്നാലും ഇവര് ഇതൊക്കെ ഒരുമിച്ച് കളിക്കുന്നെങ്കിൽ ശോഭ ഇവളെ യൂസ് ചെയ്യാൻ വേണ്ടിട്ട് കൂടെയാണോ? ആദ്യം നീ പുറത്തായി, ശോഭ എടുത്തല്ല, നീ എടുത്തോണ്ട് വെച്ചു. യെസ്, അപ്പൊ ഞാൻ അവിടെ നിന്ന് കളിയാക്കുകയും ചെയ്തു. ശരിയാ.